അപ്പാസ് ഗാർഡനിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹപൂർവം സ്വാഗതം. ഇന്ന് നമുക്ക് ശംഖുപുഷ്പം ചെടികളെക്കുറിച്ച് കണ്ടാലോ. ശംഖുപുഷ്പം രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ ശംഖുപുഷ്പം ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ ബ്ലൂ പീ, ബട്ടർഫ്ലൈ പീ, ഡാർവിൻ പീ, അപരാജിത എന്ന പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഇവയുടെ ഉത്ഭവമെന്ന് ഏവരും വിശ്വസിക്കുന്നു. വള്ളിച്ചെടിയായി വളരുന്ന ഈ ശംഖുപുഷ്പം സാധാരണ നീല, വെള്ള എന്നീ രണ്ട് കളറുകളിലാണ് കാണുന്നത്. ഈ ഇതിൻ്റെ പൂക്കൾക്കും കായ്കൾക്കും പയറിൻ്റെ പൂക്കളോടും കായ്കളോടും വളരെയധികം സാമ്യമുണ്ട്. ഇത് ഡബിൾ പെറ്റൽസ് ഉള്ള ശംഖുപുഷ്പവുമുണ്ട്, സിംഗിൾ പെറ്റൽസ് ഉള്ള ശംഖുപുഷ്പവുമുണ്ട്. ഇത് വെള്ള സിംഗിൾ പെറ്റൽ ശംഖുപുഷ്പമാണ്. ഈ വെള്ള കാണാൻ എന്ത് രസം അല്ലേ. ഇത് നോക്കിക്കേ, ഇത് ഡബിൾ പെറ്റൽസ് ഉള്ള നീല ശംഖുപുഷ്പമാണ്. എന്ത് ഭംഗിയാണ് ഇത് കാണാനല്ലേ. ഇതിൻ്റെ വാല്യൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം വാല്യൂസ് ഉള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിൻ്റെ രണ്ടോ മൂന്നോ പൂക്കളിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ് എങ്കിൽ വളരെയധികം ഇമ്മ്യൂണിറ്റി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ വെള്ളം ഉണ്ടാക്കുന്നതിന് ബ്ലൂ ടീ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ബ്ലൂ ടീ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, അങ്ങനെയൊക്കെ ധാരാളം നല്ല വാല്യൂസ് ഇതിൻ്റെ പൂക്കൾക്കും വേരുകൾക്കുമൊക്കെയുണ്ട്. വൈറ്റ് കളർ ശംഖുപുഷ്പത്തിന് കൂടുതൽ മെഡിസിനൽ വാല്യൂ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത് നല്ലപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ വളരെയധികം പൂക്കളുണ്ടാകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പൂക്കൾ പ്ലക്ക് ചെയ്ത് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കി വെള്ളമയം ഒട്ടുമില്ലാത്ത നല്ല ടിന്നുകളിൽ ഇട്ട് വെക്കുകയാണ് എങ്കിൽ ഏത് സമയത്തും നമുക്ക് ബ്ലൂ ടീ കുടിക്കാൻ സാധിക്കും. ബ്ലൂ ടീ ഡെയിലി ഒരു ഗ്ലാസ് ബ്ലൂ ടീ കുടിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കും, നമുക്കറിയാം, പക്ഷെ നമ്മളാരും ഇതൊന്നും പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യൂല എന്നതാണ് അതിൻ്റെ ഒരു സത്യം. അതിൻ്റെ രണ്ടോ മൂന്നോ പൂക്കളിറുത്ത് ഒരു 11 o'clock, ഒരു 11:30 ഒക്കെ ആകുമ്പം കുടിക്കുവാണ് എങ്കിൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. എങ്ങനെയാണ് ബ്ലൂ ടീ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിനകത്ത് കുറച്ച് വെള്ളമെടുത്തിട്ട് അത് തിളച്ചു വരുമ്പോൾ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു 3 പൂക്കൾ അതിനകത്തേക്ക് ഇടുക. അപ്പോൾ അത് തിളച്ച് അതിൻ്റെ ആ ബ്ലൂ ശംഖുപുഷ്പത്തിൻ്റെ ആ കളറെല്ലാം ആ, അതായത് അതിൻ്റെ ഗുണങ്ങൾ സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ ഈ ബ്ലൂ ടീ ഉണ്ടാക്കി റെഡിയായി കഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്ത് നോക്കിക്കുക എന്ത് രസമാണ് ആ ബ്ലൂ കളർ ടീ കാണാനായിട്ട്. ഇത് ഹെൽത്തിന് വളരെയധികം നല്ലതാണ്, ഇമ്മ്യൂണിറ്റിയും ഉണ്ടാക്കും. ഡെയിലി ഒരു 11:30 ഒക്കെ ആകുമ്പോൾ ഒരു ഗ്ലാസ് അങ്ങ് കുടിക്കുക. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. എല്ലാവരുടെയും വീട്ടിൽ ശംഖുപുഷ്പം നട്ടു വളർത്തുക, ഇങ്ങനെ ഒരു ടീ ഒക്കെ ഉണ്ടാക്കി കുടിക്കാൻ നോക്കിയ ഒരു വണ്ട് വന്ന് അതിനകത്തേക്ക് കയറിപ്പോയത്, എന്ത് രസമല്ലേ. ഇങ്ങനെ ചെടികളെല്ലാം നമ്മുടെ മുറ്റത്തുണ്ടായെങ്കിൽ അപ്പോൾ അപ്പാസ് ഗാർഡനിലെ ശംഖുപുഷ്പം എല്ലാവരും കണ്ട് ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. എല്ലാവരും ശംഖുപുഷ്പം ചെടികൾ നട്ടുപിടിപ്പിക്കുക, ഡെയിലി ഓരോ ബ്ലൂ ടീ ഉണ്ടാക്കി കുടിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വീണ്ടും ഒരു എപ്പിസോഡിൽ കൂട്ടിമുട്ടുന്നതുവരെ
എല്ലാവർക്കും നന്ദി, നമസ്കാരം ഫ്രം അപ്പാസ് ഗാർഡൻ.